ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതിയുടെ 800 MP5 വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്നുള്ളൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്നുള്ളൊരു സൗണ്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ഈ ഭാഗത്തായിട്ട്, അതായത് ആ ഭാഗത്തായിട്ട് നല്ല കറകറാന്നൊരു സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കേൾക്കാൻ സാധിക്കുന്ന വിചാരിക്കും. എന്നുള്ളൊരു സൗണ്ടാണ്. ഓക്കെ, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഈ കേൾക്കുന്ന സൗണ്ട് ഒരു ഓക്കെ ഈ ഭാഗത്തായിട്ടൊരു നല്ല ബെയറിങ്ങിൻ്റെ ഒരു മൂളൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് നോക്കണം. ഒന്നെങ്കിൽ വാട്ടർ പമ്പ് ആവാം, ഇല്ലെന്നുണ്ടെങ്കിൽ ആൾട്ടർനേറ്റർ ബെയറിംഗ് ആവാം, ഇല്ലെന്നുണ്ടെങ്കിൽ ടൈമിംഗ് ടെൻഷൻ ബെയറിംഗ് ആവാം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ AC ബെൽറ്റും ഓൾട്ടർനേറ്റർ ബെൽറ്റൂടെ അഴിച്ചു വിട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. എന്നിട്ടും അത് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വാട്ടർ പമ്പ് വർക്ക് ചെയ്യില്ല, അതുപോലെ തന്നെ AC ബെൽറ്റ് അഴിച്ചിട്ട് AC കംപ്രസറും വർക്ക് ചെയ്യില്ല. അപ്പോൾ പിന്നെയും സൗണ്ട് കേൾക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ഈ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് പിന്നെയും സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം പാസ് കഴിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം AC ബെൽറ്റും ആൾട്ടർനേറ്ററും അഴിച്ചു വിട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ACയും ആൾട്ടർനേറ്റർ ബെൽറ്റും അഴിക്കുന്നത് പറഞ്ഞിട്ടുള്ളതാണ്. ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് അഴിക്കാനായിട്ട് E12 ലൂസ് ചെയ്യുക. ആൾട്ടർനേറ്ററിന് ഫ്രണ്ടിലോട്ട് നീക്കി കഴിഞ്ഞാൽ ആൾട്ടർനേറ്റർ ബെൽറ്റ് നമുക്ക് ലൂസ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ AC ബെൽറ്റ് ലൂസ് ചെയ്യാനായിട്ട് E12നെ ലൂസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് AC കംപ്രസർ ഫ്രണ്ടിലോട്ട് നീക്കി കഴിഞ്ഞാൽ AC ബെൽറ്റ് ഊരിയെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആൾട്ടർനേറ്ററിൻ്റെ ACയുടെ ബെൽറ്റ് ലൂസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം സൗണ്ട് ഉണ്ടോ എന്ന്. ഓക്കെ, ഇത് ആൾട്ടർനേറ്റർ ബെൽറ്റ് AC ബെൽറ്റ് ഇത് രണ്ടും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ വലിയ ബെൽറ്റാണ് ആൾട്ടർനേറ്റർ ബെൽറ്റ് വരുന്നത്. ഓക്കെ, ഈ ചെറിയ ബെൽറ്റ് AC ബെൽറ്റും വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബെൽറ്റ് അഴിച്ചു വിടുമ്പോൾ കണക്ഷൻ പോകുന്നത് വാട്ടർ പമ്പിന്, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ, അതുപോലെ തന്നെ AC കംപ്രസറിന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണക്ഷൻ വരുന്നില്ല. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി ആ സെയിം സൗണ്ട് ഉണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് എയർ ഫിൽറ്റർ അഴിച്ച സെൻസറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ എൻജിൻ ലൈറ്റ് കത്തി കിടക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. മീൻസ് ഇതിൻ്റെ ആൾട്ടർനേറ്റർ വർക്ക് ചെയ്യുന്നില്ല, വാട്ടർ പമ്പിൻ്റെ അതായത് വാട്ടർ പമ്പ് വർക്ക് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ACയുടെ കംപ്രസറും വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, മീൻസ് ഇതിൻ്റെ ബെൽറ്റ് ടെൻഷൻ നല്ല സൗണ്ട് ഉള്ളത്, ഡ്രൈവ് ബെൽറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് സൗണ്ട് ഉള്ളത്. അപ്പോൾ ഇനി ഏത് പുള്ളിക്കാണ് സൗണ്ട് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓഫ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ആൾട്ടർനേറ്ററിൻ്റെ ബെയറിങ് ജസ്റ്റ് ഒന്ന് തിരിച്ച് നോക്കാം. തിരിച്ച് നോക്കുന്ന സമയത്ത് അവിടെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ AC കംപ്രസർ തിരിക്കുന്ന സമയത്തും സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് വാട്ടർ പമ്പാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ വാട്ടർ പമ്പ്. ഓക്കെ, വാട്ടർ പമ്പ് തിരിക്കുന്ന സമയത്ത് ആ സെയിം മൂളിച്ച് നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ വാട്ടർ പമ്പിന് ഇളക്കവും നല്ലപോലെ ബെയറിങ് വാട്ടർ പമ്പിൻ്റെ ഇളകി കിടക്കും. ഓക്കെ, കണ്ടോ, ഈ കിട്ടുന്ന ആ സൗണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബെൽറ്റ് അഴിച്ചു വിട്ടപ്പോൾ സൗണ്ടില്ല. ബെൽറ്റ് നമ്മൾ അഴിച്ചു വിട്ട സമയത്ത് സൗണ്ടില്ല. മീൻസ് അകത്തു നല്ല സൗണ്ട് വരുന്നത്, മീൻസ് ടൈമിംഗ് കവറിനകത്തു നല്ല സൗണ്ട് വരുന്നത് ഈ വാട്ടർ പമ്പിൽ നിന്നാണ്. ഓക്കെ, നമ്മളിപ്പോൾ വാട്ടർ പമ്പ് തിരിക്കുന്ന സമയത്ത് കിടക്കിടാന്നുള്ള സൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബെയറിങ്ങിന് നല്ല ഇളക്കമുണ്ട്. ഓക്കെ,
ഉണ്ടോ, ഈ സൗണ്ട് ബെയറിങ്ങിൻ്റെ ഇളക്കമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വാട്ടർ പമ്പ് അഴിക്കേണ്ടതായിട്ടുണ്ട്. വാട്ടർ പമ്പ് അഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എഞ്ചിൻ്റെ പുള്ളി ലൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എഞ്ചിൻ്റെ പുള്ളി ലൂസ് ചെയ്യുന്ന ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഗിയർ ബോക്സിൽ ഹോളിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ 17 ബോൾട്ട് നമുക്ക് അഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ 4 10 ബോൾട്ട് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് വാട്ടർ പമ്പിയുടെ പുള്ളിയുടെ. അത് കഴിഞ്ഞിട്ട് ഈ ചുറ്റു ബോൾട്ടുകൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ടൈമിംഗ് കവർ നമുക്ക് വെളിയിലെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമിംഗ് കവർ അഴിക്കാം. വാട്ടർ പമ്പിൻ്റെ പുള്ളി വെച്ചിട്ട് വാട്ടർ പമ്പ് നമുക്ക് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൗണ്ട് കേട്ടത് എൻജിൻ സൈഡിൽ നിന്ന്, ടൈമിങ്ങിൻ്റെ കവറിൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട് കേട്ടത് വാട്ടർ പമ്പിൻ്റെയാണ്. നമ്മൾ ഇത് ബെൽറ്റ് അഴിച്ചു വിട്ട സമയത്ത് സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമിംഗ് കവർ അഴിക്കണം. ഇതിൻ്റെ വാട്ടർ പമ്പ് അഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് ടൈമിംഗ് കവർ അഴിക്കണം. അതിൽ ടൈമിങ് അഴിച്ചാൽ മാത്രമേ വാട്ടർ പമ്പ്, ടൈമിംഗ് ബെൽറ്റും ടെൻഷനും അഴിച്ചാൽ മാത്രമേ നമുക്ക് വാട്ടർ പമ്പ് ഊരിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കത് ചെയ്യാം. അപ്പോൾ ടൈമിംഗ് കവർ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിനുള്ളിൽ കാണുമ്പോൾ ഓൾറെഡി ഇതിനകത്ത് വാട്ടർ പമ്പിൽ നിന്ന് ലീക്ക് കാണുന്നുണ്ട്. ഓക്കെ, ഈ കാണുന്നത് വാട്ടർ പമ്പിൽ നിന്ന് ലീക്കായതാണ്. വെള്ളം ലീക്കായി താഴോട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, ഓൾറെഡി വാട്ടർ പമ്പ് ലീക്കായിട്ട് താഴെ വരെ വെള്ളത്തിൻ്റെ പാസേജ് വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒഴുകിയേക്കുന്നത് വാട്ടർ പമ്പ് ലീക്കായിട്ട് വെള്ളം ഒഴുകിയേക്കുന്നതാണ് ആ കാണുമ്പോൾ. ഓക്കെ, ഇതിനുള്ളിലെല്ലാം വെള്ളം ഒഴുകിയ പാടുണ്ട്. ഈ ഭാഗത്തുനിന്ന് താഴോട്ട് കറക്റ്റായിട്ട് വെള്ളം താഴോട്ട് ഒഴുകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വാട്ടർ പമ്പ് അഴിച്ചെടുക്കണം. ഇതാണ് ഇതിൻ്റെ പ്ലേ വരുന്നത്. ഈ സൗണ്ടാണ്, നല്ല പ്ലേ ആണ്. അപ്പോൾ ഓൾറെഡി വെള്ളം ലീക്കുണ്ട്, പക്ഷേ താഴെ കറക്റ്റായിട്ട് കാണുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ചെറുതായിട്ട് വെള്ളം ലീക്കുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ടൈമിങ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ടൈം ബെൽറ്റ് അഴിക്കണം, ടെൻഷൻ അഴിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കവറും അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ടൈമിംഗ് എല്ലാം 800 ടൈമിംഗ് ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഓക്കെ, അവിടെ ഒരു ആരോ മാർക്കുണ്ട്. ആ ആരോ മാർക്ക് കേസ് സ്ലോട്ടിൻ്റെ അവിടെ കാണുന്ന ഈ കുത്തുമായിട്ട് സെയിം ആയിരിക്കണം. ഇതാണ് ആ ആരോ മാർക്ക്. ഈ ഭാഗത്തായിട്ടാണ് ആരോ മാർക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഈ കാണുന്ന ആരോ മാർക്ക് കറക്റ്റായിട്ട് വന്നിട്ട് ഈ കാണുന്ന കുത്തുമായിട്ട് സെയിം ആയിരിക്കണം. മീൻസ് കീ സ്ലോട്ടുമായിട്ട് സെയിം ആയിരിക്കണം. ഓക്കെ, ഈ കാണുന്ന ആരോ മാർക്ക് ഈ കീ സ്ലോട്ട് മുകളിലോട്ടായിരിക്കും. ഈ കുത്തുമായിട്ട് ഈ ആരോ മാർക്ക് സെയിം ആയിരിക്കണം. ക്യാമിന് വന്നിട്ട് നമ്മളിപ്പം മുകളിലോട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, ഈ ഭാഗത്ത് വരുമ്പം ഇവിടെ ഈ മാർക്ക് കറക്റ്റ് ആയിരിക്കും. ഓക്കെ, തീയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ക്യാമ്പുള്ളി അഴിക്കണം, ടൈം ടെൻഷൻ അഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ അകത്ത് വരുന്ന കവറും അഴിച്ചെടുത്തിട്ട് വേണം വാട്ടർ പമ്പ് മാറ്റാനായിട്ട്. ഓക്കെ, എന്തായാലും നമുക്കത് അഴിച്ചെടുക്കാം. ടൈമിംഗ് കവർ അഴിച്ചെടുത്തിട്ടുണ്ട്, അതിനകത്തെ കവർ അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമുക്ക് വാട്ടർ പമ്പ് അഴിച്ചെടുക്കണം. വാട്ടർ പമ്പ് ലീക്കായിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്ടർ പമ്പ് അഴിച്ചെടുക്കാനായിട്ട് 1 2 ഇവിടെ ഒരു ബോൾട്ട് വരേണ്ടതാണ്. അത് ഓൾറെഡി നേരത്തെ വാട്ടർ പമ്പ് അങ്ങോട്ട് മാറിയതാണ്, പക്ഷേ അത് ഇട്ടിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ബോൾട്ട് വരുന്നുണ്ട്, താഴെ ഒരു ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇവിടെ 2 നട്ടും വരുന്നുണ്ട്, ബാക്കി ബോൾട്ടുമാണ്. 2 നട്ടും 3 ബോൾട്ടുമാണ് വരുന്നത്. 1 2 3 ബോൾട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ബോൾട്ട് ഇട്ടില്ല. അതിന് നമുക്ക് പുതിയ വാട്ടർ പമ്പ് ഇടുമ്പോൾ അത് ഇടേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ബോൾട്ട് വെച്ചിട്ട് വാട്ടർ പമ്പ് ഊരിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ പഴയ വാട്ടർ പമ്പ് നമ്മളിപ്പോൾ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്തത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സൗണ്ട് കേട്ടുകൊണ്ടിരുന്നത്. കറക്കം ഈ സൗണ്ടാണ് എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ സൗണ്ട് ഇത്രയും പ്ലേ ആണ് ഈ ബെയറിങ്ങിനുള്ളത്. കണ്ടോ, ഇളക്കം കണ്ടോ? മീൻസ് ഈ വാട്ടർ പമ്പിനുള്ളിൽ വരുന്ന ബെയറിങ് ഡാമേജ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ, അതായത് ഈ ബെയറിങ് ഇതുപോലെ ഇളക്കം വരുന്നതിന് മുമ്പേ ഒരു ചെറിയ സൗണ്ട് വരും. അതിന് മുന്നേ നമുക്കൊരു സിംറ്റംസ് കാണാൻ പറ്റും വാട്ടർ പമ്പ് പോയതാണോ ഇല്ലയോ എന്ന്. ഓക്കെ, ഈ ഹോൾ കണ്ടോ?
ഈ ഹോളിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. മീൻസ് ഈ ഹോളിൽ കൂടെ വെള്ളം വരുന്നുണ്ടെങ്കിൽ ഈ വാട്ടർ പമ്പ് പോയതാണ്. മീൻസ് പോയതാണെന്നല്ല, പോവാറായി വരുന്നുണ്ട്. മീൻസ് ഇതിനകത്ത് കൂടെ വെള്ളത്തിന് ചെറിയ കലിപ്പുണ്ടെങ്കിൽ ഈ വാട്ടർ പമ്പ് പോവാറായി വരുന്ന വാട്ടർ പമ്പ്. ഇതിനുള്ളിൽ വെള്ളം പാസേജ് ആയി, ഇതിനുള്ളിൽ കൂടെ വെള്ളം വന്നിട്ടുണ്ട്. മീൻസ് ഇതിനുള്ളിൽ കൂടെ വെള്ളം വരണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ബ്ലോക്കിൽ സീലായിട്ടിരിക്കുന്നു. ഇതിനുള്ളിലായിട്ട് ഒരു സീലുണ്ട്. ഈ സീൽ ഡാമേജ് ആവുന്ന സമയത്ത് ഇതിനുള്ളിലുള്ള വെള്ളം കയറി ഈ ബെയറിങ്ങിനുള്ളിൽ കയറും. ബെയറിങ്ങിനുള്ളിൽ വെള്ളം കയറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തുരുമ്പാവും, ബെയറിങ് ഡാമേജ് ആവും. അങ്ങനെയാണിത് ഡാമേജ് ആവാനുള്ള കാരണം. ഓക്കെ, ഈ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയ വാട്ടർ പമ്പ് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഇളക്കമാണ് ഈ സൗണ്ടായിട്ട് വരുന്നത്. ടക്ക് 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 എന്നുള്ള ഇളക്കം. ഈ ഇളക്കമാണ് ഡാമേജ് ആയിട്ട് വരുന്നത്. അപ്പോൾ വാട്ടർ പമ്പ് ജസ്റ്റ് വണ്ടിയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തുനിന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സൈഡിൽ കൂടെ വെള്ളം ലീക്കാവുന്നുണ്ടെങ്കിൽ വാട്ടർ പമ്പ് പോയത് തന്നെയാണ്. കാരണം ഈ സീല് ഇവിടെ വരുന്ന ഈ സീല്, ഇതിനുള്ളിലായിട്ടൊരു സീലുണ്ട്, കാണാനായിട്ട് സാധിക്കില്ല, ഒരു കറുത്ത് കാണുന്ന സീലാണ്. ആ സീല് തള്ളിയിട്ട് ആ സീലിന് ഡാമേജ് ആകുമ്പോൾ ഇതിനുള്ളിൽ കൂടെ വെള്ളം കയറിയിട്ട് ബെയറിങ്ങിൽ വരും. ബെയറിങ്ങിൽ വരുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ബെയറിങ് തുരുമ്പാവും, ബെയറിങ് ഡാമേജ് ആവും, പ്ലേ കാണിക്കും. അപ്പോൾ അതാണ് ഈ സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലേ ആണ് സൗണ്ടായിട്ട് വരുന്നത്. ഈ സൗണ്ടാണ് നമ്മൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പുതിയ വാട്ടർ പമ്പ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പുതിയ വാട്ടർ പമ്പ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ പ്ലേയോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്കുന്ന സമയത്ത് ഒരു സൗണ്ടും കേൾക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വാട്ടർ പമ്പ് പുതിയത് ഫിറ്റ് ചെയ്യണം. അതിന് മുന്നേയായിട്ട് ബ്ലോക്കിൽ നമ്മൾ വാട്ടർ പമ്പിൻ്റെ പാക്കിങ് ഇരിക്കുന്നത് അതെല്ലാം ക്ലീൻ ചെയ്ത് കളയണം. എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് വാട്ടർ പമ്പ് ഫിറ്റ് ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു ബോൾട്ട് മിസ്സിംഗ് ഉണ്ട്. നേരത്തെ ബോൾട്ട് ആരും ഇട്ടിട്ടില്ല. ആ ബോൾട്ട് നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ വാട്ടർ പമ്പിൻ്റെ പാക്കിങ്ങിൻ്റെ സൈഡ് മൊത്തം നമ്മൾ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനിയും പുതിയ വാട്ടർ പമ്പ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പാക്കിങ്ങിൽ ബോണ്ട് തൂക്കുക, വാട്ടർ പമ്പ് ഫിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോൾട്ട് മിസ്സിംഗ് ഉള്ളത്, ആ ബോൾട്ട് നമുക്ക് പുതിയതായിട്ട് ഇടേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വാട്ടർ പമ്പ് ഫിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ടൈമിങ്ങിൻ്റെ കവർ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണം കംപ്ലയിൻറ്റ് നിലവിലുണ്ടോ ഇല്ലയോ. അപ്പോൾ വാട്ടർ പമ്പ് തന്നെയാണ് കംപ്ലയിൻറ്റ്. വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയതാണ്. ഇവിടെ ഒരു ബോൾട്ടും ഇല്ലായിരുന്നു. ബോൾട്ട് ഇല്ലാതെ നല്ല കംപ്ലയിൻറ്റ് സൗണ്ട് വന്നത് ബെയറിങ് പോയതാണ്. അപ്പോൾ ഈ ബോൾട്ട് ഇല്ലാത്തത് നമുക്ക് പുതിയ ബോൾട്ട് ഇടേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പമ്പിൻ്റെ പാക്കിങ്ങിൽ ബോണ്ട് തൂർത്തിട്ട്, രണ്ട് സൈഡിലും ബോണ്ട് തൂർത്തിട്ട് നമുക്ക് വാട്ടർ പമ്പ് ഫിറ്റ് ചെയ്യണം. ടൈമിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വാട്ടർ പമ്പ് ഫിറ്റ് ചെയ്തു, ടൈമിംഗ് സൈഡെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റുകൾ, AC-യുടെ ബെൽറ്റ്, ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് എല്ലാം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നേരത്തെ കണ്ട സൗണ്ട് ഒന്ന് നോക്കാം. ഓക്കെ, വണ്ടി ഒന്ന് സ്റ്റാർട്ട്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നേരത്തെ എന്നുള്ളൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ആ സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നില്ല. ഓക്കെ, ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ മീൻസ് അതിൻ്റെ വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയതാണ്. നമ്മൾ ഓൾറെഡി ആ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. വാട്ടർ പമ്പിൻ്റെ ബെയറിങ് പോയതായിരുന്നു. ഇപ്പോൾ റേസ് ചെയ്യുമ്പോൾ ഇല്ല. നേരത്തെ ഒരു വലിയ മുഴക്കത്തിലുള്ള ഒരു സൗണ്ടായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓക്കെ. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. ഈ വാട്ടർ പമ്പാണ് നമ്മളിപ്പോൾ മാറിയത്. വാട്ടർ പമ്പ് ഇപ്പോൾ പുതിയതാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വാട്ടർ പമ്പിൻ്റെ ബെയറിങ്, അതായത് ഇതിൻ്റെ ഈ ഇളക്കമാണ് സൗണ്ടായിട്ട് കിട്ടിയത്. ഈ ഇളകുന്ന സമയത്ത് നമ്മൾ ഇത് ഫുള്ള് കറങ്ങുന്ന സമയത്ത് എന്നുള്ള സൗണ്ടാണ് ടൈമിംഗ് സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ബെൽറ്റ് അഴിച്ചിട്ട് സൗണ്ട് ഉണ്ടെന്ന് നോക്കി. ബെൽറ്റ് അഴിച്ചപ്പോൾ സൗണ്ട് ഇല്ല. മീൻസ് വാട്ടർ പമ്പ് പോയായിരുന്നു. പിന്നെ ടൈമിങ് കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് നമ്മൾ ഇപ്പോൾ വാട്ടർ പമ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വാട്ടർ പമ്പിൻ്റെ സൗണ്ട് കൊണ്ടാണ് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വലിയ ഒച്ചയിൽ സൗണ്ട് കേട്ടുകൊണ്ടിരുന്നത്. ഓക്കെ, ഇത് മാരുതിയുടെ MB-5 വണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് വാട്ടർ പമ്പ് എൻജിൻ്റെ സൗണ്ട് എങ്ങനെ കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ വാട്ടർ പമ്പായിരുന്നു കംപ്ലൈൻറ്റ്. വാട്ടർ പമ്പ് നമ്മളിപ്പോൾ മാറ്റി വേറെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.